ഇപ്പോൾ നമ്മൾ 75th സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുകയാണ്. നല്ലൊരു പരിപാടിയാണ് ലോഞ്ച് ചെയ്തിരിക്കുന്നത്. നമുക്കറിയാം സെൻട്രൽ ഗവൺമെൻറ് അസാദിക്ക അമൃത് മഹോത്സവം, ഇത് ഇന്ന് രാജ്യം ഒട്ടിക്കൊരു ഉത്സവമായിട്ട് തന്നെ ആഘോഷിക്കുകയാണെന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്. പത്രവാർത്തകളിൽ കൂടിയിട്ടും ചാനലുകളിലും എല്ലാം ഇതൊരു ഉത്സവം തന്നെയാണ്. ഉത്സവം എന്ന് പറഞ്ഞാൽ തന്നെ നമുക്കറിയാം അത് സമാധാനത്തിൻ്റെ ഒരു നാന്ദിയാണ്. ഉത്സവങ്ങൾ എന്ന് പറയുന്നത് എല്ലാ ഉത്സവങ്ങളും അതാണ്. അപ്പോൾ അതുപോലെ ഒരു വലിയ രാജ്യം മുഴുവൻ ഉള്ള ഒരു ഉത്സവമായിട്ട് തന്നെ കണക്കാക്കാം. അതോടൊപ്പം തന്നെ നമുക്ക് ഒരു പ്രതിജ്ഞ എടുക്കാം, രാജ്യത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി നമ്മൾ എന്നും നിൽക്കും, അതിനുവേണ്ടി എന്തും ചെയ്യും. അത് ആവാലവൃദ്ധ ജനങ്ങളും നമുക്കൊക്കെ 67 വയസ്സായെങ്കിൽ പോലും നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റും, അത് ചെയ്യാമെന്നുള്ള പ്രതിജ്ഞ എടുക്കാം. അതോടൊപ്പം തന്നെ നമുക്ക് ഈ സ്വാതന്ത്ര്യം നേടിത്തന്ന ബാപ്പുജി, ചാച്ചാജി അങ്ങനെയുള്ളവരും അത് അനേക സ്വാതന്ത്ര്യ സമര സേനാനികൾക്കും ഒപ്പം തന്നെ ഇന്നും ഈ സ്വാതന്ത്ര്യം കാത്തു സൂക്ഷിക്കുന്ന നമ്മളുടെ ബോർഡറിൽ ചമ്പടിച്ച് അവിടെ തണുപ്പിനെ പോലും വകവയ്ക്കാതെ മഞ്ഞുപാളികൾക്കിടയിൽ തണുപ്പിനെ പോലും വകവയ്ക്കാതെ നമ്മളുടെ രാജ്യത്തിനെ കാത്തുകൊണ്ടിരിക്കുന്ന ജവാന്മാരെ, അവരെയും നമുക്ക് വളരെ നന്ദിയോടെയും വളരെ സ്നേഹത്തോടെയും അനുസ്മരിക്കുക. എല്ലാവരും ഒന്ന് അനുസ്മരിക്കുക. കാരണം നമ്മൾ ഈ ഇന്ന് അനുഭവിക്കുന്ന ഈ സ്വാതന്ത്ര്യം അവരുടെയൊക്കെ ഉള്ള ഒരു ഒരു കോൺട്രിബ്യൂഷനാണ്. അവരൊന്നും ഇല്ലായിരുന്നെങ്കിൽ ഇന്നും നമ്മുടെ സ്വാതന്ത്ര്യത്തിൽ സ്വാതന്ത്ര്യം നമ്മൾ അനുഭവിക്കുമായിരുന്നില്ല. ഈ ഒരു വസ്തുത മാത്രമാണ് ഞാനിപ്പോൾ ഈ സമയത്ത് ഒരു സന്ദേശമായിട്ട് എനിക്ക് പറയാനുള്ളത്. എല്ലാവർക്കും സ്വാതന്ത്ര്യദിന ആശംസകൾ. താങ്ക് യു.